എല്ലാവർക്കും ഷീജസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ ഇതാ ഉള്ളി, തക്കാളി, ഇഞ്ചി, കരിവേപ്പില, പിന്നെ കണ്ടില്ലേ കുറച്ച്, അതായത് ഒരു രണ്ട് ഉരുളക്കിഴങ്ങാണിത്. അത് നന്നായിട്ടൊന്ന് ചെറുതാക്കി അരിഞ്ഞ് വേവിച്ച് വെച്ചതാണ്. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് ചപ്പാത്തിയിലേക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, അതായത് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണെന്നുണ്ടെങ്കിൽ അതൊരു ഗ്രേവി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചൊരു ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂണാണേ ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സാണ്, അതായത് നമ്മുടെ ചുവന്ന മുളകില്ലേ നമ്മൾ വറുവൊക്കെ ഇടുന്ന, അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി നമ്മളെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതിന് ശേഷം കുറച്ച് പൊടിച്ച് വെക്കുന്നതാണ്. ഞാൻ എല്ലാത്തിലും കുറച്ചൊന്നും ഒരു ഇടുന്ന ഇടും, എല്ലാത്തിലും ഏകദേശമൊക്കെ ഒന്ന് ഇടും, എരിവ് പോരാതെ നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചില്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഒരു പച്ചമുളക് മാത്രം ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 2 സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വേണം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നും പരിപ്പുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ക്യാമറയിലേക്ക് തെറിക്കും. അപ്പോൾ ഈ 2 ഇട്ടതിന് ശേഷം കാണിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ കടുക് ഇട്ടു, ഉഴുന്നും പരിപ്പിട്ടു. ഈ നമ്മളിടാൻ പോകുന്നത് ഉള്ളിയാണ് ഇതിലേക്ക്. അപ്പോൾ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം വേണം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയിരിക്കട്ടെ. ഞാൻ വാട്ടുന്ന സമയത്ത് ഞാൻ ഇതിലൊരു അല്പം ഒരു 1/2 സ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ഇട്ടിരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഓൾറെഡി ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പിൽ എന്താ പറയുക, ഉള്ളിയിലും കൂടെ ഒരു 1/2 സ്പൂൺ ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് ഉള്ളി കണ്ടില്ലേ, ഞാൻ ഇതേപോലത്തെ കഷ്ണങ്ങൾ, അതായത് നന്ന ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കരുത് കേട്ടോ, ഇതേപോലത്തെ ഒരു കഷ്ണങ്ങളെ ആക്കാവുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയാൽ മതി, വല്ലാതെ നമ്മൾ ചിക്കനിലേക്കൊന്നും ആവുന്ന പോലെ ആവുന്നു വേണ്ട. ഇനി നമ്മളിതിലേക്ക് തക്കാളിയും പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ അത് കരിവേപ്പില, ഇതുകൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയിരിക്കാം. എന്നതിന് ശേഷം വേണം നമുക്ക് ഉരുളക്കിഴങ്ങിടാനേ. അപ്പോൾ ഞാൻ ഇതൊന്ന് അടച്ച് വേവിക്കുകയാണ് കേട്ടോ, ഒന്ന് കുറച്ച് സമയം അടച്ചിട്ട് നമുക്ക് വറുത്തിരിക്കുക. തക്കാളി പെട്ടെന്ന് ആവശ്യമില്ല, അടച്ച് വെക്കാം. ഓക്കെ, നമ്മളിത് കണ്ടില്ലേ നല്ലതിൽ. അപ്പം ഞാനൊരല്പം മഞ്ഞൾ ഇട്ടിട്ടുണ്ട് ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്കും മഞ്ഞൾ നല്ല കളറുണ്ടല്ലോ. ഞാൻ പിന്നെ വെജിറ്റബിൾ എന്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾ ഏറെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗിയാണ് അല്ലേ. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞിട്ട് നമ്മളെ ആ ഉഴുന്നും പരിപ്പും ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ നമുക്ക് ചപ്പാത്തിയിലേക്ക്. ഇങ്ങനത്തെ വാട്ടിതുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇതിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇവിടെ തികയാതെ വരിക ചെയ്യാം. ഇപ്പോൾ ഞാനിത് ഇനി നമ്മളെ ആ ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ വേവിച്ച് ഒന്ന് ഉടച്ചിട്ടിട്ട് ഞാൻ അത് നമ്മളിതിലേക്ക് ഒഴിച്ചു വിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് തേങ്ങ അരക്കേണ്ട, ഒന്നും വേണ്ട. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒന്ന് തിളച്ചാൽ മതി. ഒറ്റ പ്രാവശ്യം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അതിന് വേണ്ടിയിട്ട് അതിന് മുന്നേ നമുക്ക് ഒരു 1/2 സ്പൂണിൻ്റെ അടുത്ത് ഞാൻ കണ്ടില്ലേ നമ്മളെ ഈ ചില്ലി ഫ്ലേക്സ് ഇല്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒരു പച്ചമുളക് മാത്രമേ ഇതിനിട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയിലേക്ക് ആയതുകൊണ്ട് തന്നെ വല്ലാതെ എരിവൊന്നും വേണ്ടല്ലോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒറ്റ പ്രാവശ്യം ഒന്നൊരു അടച്ച് വെച്ചിട്ടൊന്ന് തിളച്ച് നമുക്ക് ഇറക്കാം. ഓക്കെ, ഇപ്പം ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വെന്തിട്ട് ഇനി നമ്മൾ അതിലേക്ക് എന്താ ചെയ്യുന്നത് അറിയാം. 1 സ്പൂണും കൂടെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നാക്കി ഇളക്കിയതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കണേ. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം, ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയിലേക്കൊക്കെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റായിട്ടോ നമുക്കിത് എന്താ പറയുക, രാത്രിക്കിലേക്ക് രാവിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ഇതാണ് ചപ്പാത്തി, പൊറോട്ട, അതിലേക്കൊക്കെ നമുക്ക് കഴിക്കാം. പൊട്ടിലേക്ക് ഉപയോഗിക്കാം. നമുക്ക് ഈ എന്താ പറയുക, ഉഴുന്നും പരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കടിക്കാനുള്ളൊരു ഇതും കൂടെ കിട്ടും നമുക്ക്. അപ്പോൾ നല്ല ടേസ്റ്റിൽ എരിവൊന്നും ഇല്ലാതെ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നല്ല റെസിപ്പി കൂടിയാണിത്. അപ്പോൾ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.